السلام عليكم ورحمة الله وبركاته لا تحزني يا ماما إن لسند باقي باغتك نمك كدك പേജ് നമ്പർ 31. ബാത്തൽ വലതു മുൻതളിറൻ ഷുറൂക ഷംസി. സൂര്യോദയം കാത്ത് ആ കുട്ടി രാത്രി കഴിച്ചുപോകും. വലം യനം അവൻ ഉറങ്ങിയില്ല. പിതിൽ കള്ളയിലെത്തി ആ രാത്രിയിൽ. ഫക്കറ ഫി നഫ്സി അവൻ സ്വയം ആലോചി. ലൗ കാന ലിയാഉ ഹാദ ലൈല ഈ രാത്രിയിൽ വെളിച്ചമുണ്ടായിരുന്നെങ്കിൽ. ലതമ്മത്ത് ജിറാഹത്തു ഹാലിയൻ ഓപ്പറേഷൻ ഇപ്പോൾ തന്നെ പൂർത്തിയായി. ഫിത്തിൽ കല്ലയിലെത്തി കത്തവ വലതു മുഫക്കിറത്തൻ അന്ന് രാത്രി അവനൊരു ഡയറി എഴുതി. നെക്ക് വനഫുഅങ്ങു നമുക്ക് ആ ഡയറി വായിക്കാം ഗ്രഹിക്കാം. ലാ സബീല ഇല്ല ദുആ പ്രാർത്ഥനയല്ലാതെ വേറെ ഒരു വഴിയില്ല. 20/11/1860 അവനവിടെ ആ ഡയറിയിൽ ഡേറ്റ് കുറിച്ചു. അല്യോമു യോമുൽ ഹുസിനി ഫി ഹയാത്തി ഇന്ന് എൻ്റെ ജീവിതത്തിലെ വേദനാജനകമായ ദിനം. ഉമ്മി മരീദത്തുൻ അമ്മ രോഗിയാണ്. ലഹ അലമുൻ ശദീദുൻ നല്ല വേദനയുണ്ട് അവർക്ക്. ലയ്യക്തിർ തബീബു അല ഇജ്രായിൽ ദിറാഹിയത്തി ലി അദമല്ലിയാൽ കാഫി മതിയായ വെളിച്ചമില്ലാത്തതിനാൽ ഡോക്ടർക്ക് ഓപ്പറേഷൻ നടത്താൻ സാധിച്ചില്ല. ലാതിരി മാത സയഹദ്സു അതൻ നാളെ എന്താണ് സംഭവിക്കുക എന്ന് എനിക്കറിയില്ല. മഹല്ല ഹാദിഹിൽ മുഷ്കിലത്ത എന്താണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം. ഉമ്മി ഹനൂൻ സ്നേഹനിധിയായ അമ്മ. ഹിയ കബദി വറൂഹി എൻ്റെ കരലും ആത്മാവും അവരാണ്. ലാ അൻസ ഹാദൽ യൗമ അബദൻ ഈ ദിനം ഞാൻ ഒരിക്കലും മറക്കില്ല. ലാ സബീല ഇല്ല ദുആ പ്രാർത്ഥനയല്ലാതെ മറ്റൊരു വഴിയില്ല. പേജ് നമ്പർ 32. ഇഷ്തഹല ഹാദ ഷാബു ഫി മുഹ്തബരിഹി ലൈല നഹാറ. ഇഷ്തഹല ഹാദ ഷാബു ആ യുവാവ് വ്യാപൃതനായി ജോലി ചെയ്തു. ഫി മുഹ്തബരിഹി അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാലയിൽ. ലൈല നഹാറ രാ പകൽ. ഇസ്തമറ ഫി മുഹാവലാതിഹി അലാ ഇഹ്തിറാഇ മിസ്ബാഹിൽ ഖഹർബാ. ഇസ്തമറ തുടർന്നുകൊണ്ടേയിരുന്നു. ഫി മുഹാവലാതിഹി അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ. അലാ ഇഹ്തിറാഇ കണ്ടുപിടുത്തത്തിൽ. എന്ത് കണ്ടുപിടുത്തത്തിൽ? മിസ്ബാഹിൽ ഖഹർബായി വൈദ്യുത ബൾബ്. ഇപ്പോൾ യുവാവ് തൻ്റെ പരീക്ഷണശാലയിൽ രാപ്പകൽ ജോലി ചെയ്തു. വൈദ്യുത ബൾബ് കണ്ടുപിടിക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. ദാത്ത യോമിൻ സമിയാൻ നാസു സിയാഹൻ മിൻ മുഹ്തബരിഹി ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാലയിൽ നിന്ന് ജനങ്ങൾ ഒരു അട്ടഹാസം കേട്ടു. ഹൗലഹു അവർ അദ്ദേഹത്തിന് ചുറ്റും കൂടി. അജബഹും മാഷാഹദു കണ്ട ദൃശ്യം അവരെ അത്ഭുതപ്പെടുത്തി. മിസ്ബാഹുൻ കഹർബായുൻ യുലിയു വൈദ്യുത ബൾബ് പ്രകാശിക്കുന്നു. ഫരിഹ ഷാബു വഫരിഹ ജമിയ യുവാവ് സന്തോഷിച്ചു. എല്ലാവരും സന്തുഷ്ടരായി. ഉല്ലാബി ഹൽ തഅരിഫൂന മൻ കാന ഹാദ ഷാബു നഅം ഹുവ തോമസ് അൽഫ അദീസു. തുല്ലാബി എൻ്റെ വിദ്യാർത്ഥികളെ. ഹൽ തഅരിഫൂന നിങ്ങൾക്കറിയാമോ. മൻ കാന ഹാദ ഷാബു ഈ യുവാവ് ആരാണെന്ന്. നഅം അതെ. ഹുവ തോമസ് അൽഫ അദീസൂൻ അദ്ദേഹമാണ് തോമസ് അൽവ എഡിസൺ. നുലാഹിലുൽ ബയാനാതി ശഖസിയത വ നുഈദു തർജമത അൽ ഹയാതിൻ ലി തോമസ് അൽവ എഡിസൺ. തോമസ് ആൽവ എഡിസന്റെ ബയോഡാറ്റ വീക്ഷിച്ചതിന് ശേഷം നമുക്ക് അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി അതായത് തർജമത്തുൽ ഹയാത്ത് ജീവചരിത്രം തയ്യാറാക്കാം. അതിനു മുമ്പ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ വായിക്കാം. ഇസ്മു കാമിൽ ഫുൾ നെയിം തോമസ് ആൽവ എഡിസൺ. താരിഖു മീലാദ് അൽഫിം വസമാനിയ മിയ സബഉം വ അർബഊന
11/2/1847 മക്കാനും മീലാദ് മീലാൻ വിലായത്തു ഊഹിയു മീലാൻ ഊഹിയോ അതായത് ഊഹിയോയിലെ മീലാൻ എന്ന സ്ഥലത്താണ് ജനിച്ചത് അൽ ജിൻസിയത്ത് അമേരിക്കയുൻ അമേരിക്ക ഇസ്മു വാലിദ് സാമുവൽ മാത്യൂസ് ഇലിയോ ഇസ്മു വാലിദത്തി നാൻസി മാത്യൂസ് ഇലിയഡ് ഇഖ്തറാഅത്തുഹുൽ മുഹിമ്മത്ത് പ്രധാന കണ്ടുപിടുത്തങ്ങൾ മിസ്ബാഹുൽ കഹ്റബായി വൈദ്യുത ബൾബ് ആലത്തു തലഗ്രാഫി ടെലിഗ്രാഫ് യന്ത്രം മൈക്രോഫോൺ മൈക്രോഫോൺ അൽഫൂനി ഐറാഫി ഫോണോഗ്രാഫ് അസ്സുവറുൽ മുതഹറക്കത്തുൻ നാത്തിക്ക ശബ്ദ ചലച്ചിത്രം താരിഖുൽ വഫാത്തുഹു മരണം അൽഫും വത്തിസ് വാഹിദും വസലാസൂൻ 8/10/1931 ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ വീക്ഷിച്ചതിന് ശേഷം നമുക്ക് ഇദ്ദേഹത്തിൻ്റെ തർജ്ജമത്തുൽ ഹയാത്ത് ജീവചരിത്രം തയ്യാറാക്കാം തർജ്ജമത്തുൽ ഹയാത്ത് തോമസ് ആൽവ എഡിസൺ തോമസ് ആൽവ എഡിസൻ്റെ ജീവചരിത്രം കാന തോമസ് ആൽവ എഡിസൺ എലിമൻ മഷ്ഹൂർ തോമസ് ആൽവ എഡിസൺ പ്രസിദ്ധനായ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു വുലിദു അഹദ അശര ഫിബ്രായർ ഫിസന അൽഫിം വസമാന്യമിഅറുബൂൻ 11/2/1847 അദ്ദേഹം ജനിച്ചു ഫി മീലാൻ ബിവിലായത്തിൽ ഊഹിയു ഊഹിയോയിലെ മീലാനിൽ അദ്ദേഹം ജനിച്ചു വാലിദുഹു സാമുവൽ മാത്യൂസ് ഇലിയു സാമുവൽ മാത്യൂസ് ഇലിയൂസ് ആണ് അദ്ദേഹത്തിൻ്റെ പിതാവ് വാലിദുഹു നാൻസി മാത്യൂസ് ഇലിയഡ് നാൻസി മാത്യൂസ് ഇലിയഡാണ് അദ്ദേഹത്തിൻ്റെ മാതാവ് വക്കാന എഡിസൺ മുതഹല്ലഫൻ ഫിദിറാസത്തി ഫിസ്അരി ചെറുപ്പത്തിൽ അദ്ദേഹം പഠനത്തിൽ പിന്നാക്കക്കാരനായിരുന്നു വലാക്കിൻ ഷജ്ജഅതഹു ഉമ്മുഹു ഫിദിറാസത്തി കലാകസറ ഔഖാതിഹി ഫി മുഖ്തബരി വലാക്കിൻ പക്ഷേ ഷജ്ജഅതഹു അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു ഉമ്മുഹു അദ്ദേഹത്തിൻ്റെ മാതാവ് ഫിദിറാസത്തി പഠനത്തിൽ കല്ല അക്സറ ഔഖാതിഹി അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അധിക സമയവും കഴിച്ചുകൂട്ടി ഫി മുഖ്തബരി അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാലയിൽ മിൻ ഇഖ്തിറാഅത്തിഹി മിസ്ബാഹുൽ കഹ്റബായി അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളിൽ നിന്ന് വൈദ്യുത ബൾബ് ആലാത്തു തലഗ്രാഫു ടെലഗ്രാഫ് യന്ത്രം മൈക്രോഫോൺ മൈക്രോഫോൺ അൽഫൂനു ഇറാഫ് ഫോണോഗ്രാഫ് അൽസുവറുൽ മുതഹറക്കത്തുൽ നാത്തിക്കത്ത് ശബ്ദ ചലച്ചിത്രം വൈറഹ അതല്ലാത്ത മറ്റു പലതും തുവഫി ഹാദൽ ആലിമു ഫിസന ألفم بطيس أميعا واحد وثلاثون من سمانين عشر أكتوبر إي شاسرك نين مرنة پٹو آئيرتي تولائيرتي مبتيون أكتوبر پدينتان دييد بايوڈ آتيل نين نام ترجمت الحيات ونڈاكي إني نينغلد ننائي پڑيك پاڑ باغتل نين ورنة خورچ ക്വസ്റ്റ്യൻ ആൻസർ മീൻ ഐന റജഅത്തിൽ മർഅത്ത് സ്ത്രീ എവിടെ നിന്നാണ് മടങ്ങി വന്നത് റജഅത്തിൽ മർഅത്തു മിൻ സുഫത്തിൽ മദ്രസത്തി സ്കൂളിൻ്റെ വരാന്തയിൽ നിന്നാണ് സ്ത്രീ മടങ്ങി വന്നത് മാതാകാല നാളിറുൽ മദ്രസത്തി സ്കൂളിലെ പ്രിൻസിപ്പാൾ എന്താണ് പറഞ്ഞത് ഇബ്നുകി കസിലാനുൻ ഹുവ മുതഹല്ലിഫും ഫി ദിറാസത്തി ഇബ്നുകി നിങ്ങളുടെ മകൻ കസിലാനു മടിയനാണ് ഹുവ മുതഹല്ലിഫു ഫി ദിറാസത്തി പഠനത്തിൽ പിന്നാക്കക്കാരനാണ് അടുത്ത ക്വസ്റ്റ്യൻ ലിമാ ലം യഖ്ദിറ തബീബു ലിജിറാഹിയതി എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ ചെയ്യാൻ ഡോക്ടർക്ക് കഴിയാതിരുന്നത് ലാ നഖ്ദിറു അല ജിറാഹിയതി ലിഅദമ ലിയായിൽ കാഫി മതിയായ വെളിച്ചം ഇല്ലാത്തതിനാൽ ഐന ഇഷ്തഅല ശാബ് എവിടെയാണ് യുവാവ് വ്യാപൃതനായത് ഫി മുഖ്തബരിഹി അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാലയിൽ മാതാ സമ്യാന്നാസു ജനങ്ങൾ എന്താണ് കേട്ടത് സിയാഹൻ അട്ടഹാസം ഐന വുലിദു തോമസ് അൽഫ എഡിസൺ വിലായത്ത് ഊഹിയു വിലാദത്ത് ഊഹിയു മാഹിയ ജിൻസിയത്തുഹു അദ്ദേഹത്തിൻ്റെ
പൗരത്വം. മാഹിയ ജിൻസിയത്തു, അദ്ദേഹത്തിൻ്റെ പൗരത്വം ഏതാണ്? അംഗീകിയു, അമേരിക്ക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഈ ലെസണിലെ അടുത്ത ആക്ടിവിറ്റിയുമായി നമുക്ക് കണ്ടുമുട്ടാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.